ബൈക്ക് ഓടിച്ചൊരാൾ വരുന്നുണ്ട്. ഇത് ഫുള്ള് ഹാൻഡ് മെയ്ഡ് ബൈക്കാണ് കേട്ടോ. ഇവരാണ് കണ്ണൻ എന്ന് പറയുന്നത്. ഇവൻ ഉണ്ടാക്കിയെടുത്ത ബൈക്കാണത്. ഒരു പൊല്യൂഷനും ഇല്ല, ഒരു സൗണ്ടും ഇല്ല. നമസ്കാരം. ഇത് ഞാനേ തൊടുപുഴയിലാണ്. എൻ്റെ പിന്നിലൊരു സാധനമാണ്. ഇത് കംപ്ലീറ്റ് കൈകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന സാധനം. ഇവിടെ കാർ മോഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വർക്ക്ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതായത് വേങ്ങല്ലൂർ ബൈപ്പാസ് റോഡ് തൊട്ടടുത്തായിട്ടാണ് ഈ കാർ മോഡ്സ് എന്ന് പറയുന്ന ഈ ഷോപ്പ് ഇരിക്കുന്നത്. വർക്ക്ഷോപ്പാണ്. കാറിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, മറ്റേ കസ്റ്റമൈസേഷൻ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ടൂ വീലർ. ഇതൊന്നും അല്ല ഇവിടുത്തെ സംഭവം. ഇതിൻ്റെ അകത്ത് കുറേ സംഭവങ്ങളുണ്ട്. അതായത് ഹാൻഡ് മെയ്ഡാണ് കംപ്ലീറ്റ് സാധനങ്ങൾ. ഒരു ടൂ വീലർ പോലും കൈകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കാഴ്ചകളാണ് നമ്മളിന്ന് കാണുന്നത്. എല്ലാവർക്കും നല്ലൊരു വീഡിയോ സ്വാഗതം. നമസ്കാരം കണ്ണൻ. ഞാൻ നിങ്ങളെ വർക്ക്ഷോപ്പൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ അല്ലേ? നമുക്കൊന്ന് ഉള്ളിലൊക്കെ പോയിട്ടേ നിങ്ങളൊരു പരിപാടിയൊക്കെ നോക്കിയിട്ട് വരാം. ഈ കാറിനെ പറ്റി ഒന്ന് പറഞ്ഞേ. അതായത് നമ്മള് വാഹനം തൃശ്ശൂരിൽ നിന്ന് പട്ടാളം ആക്രിയാണ്. സ്ക്രാപ്പായിട്ടുള്ള വണ്ടിയാണ്. പേപ്പറെല്ലാം ക്യാൻസൽ ചെയ്തതിനു ശേഷം നമ്മളിവിടെ കൊണ്ടുവരുന്നു. അതിനുശേഷം ഡിസൈൻ ചെയ്തു. ഡിസൈൻ ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് രീതിയിലാണോ നമ്മൾ ഈ കസ്റ്റമർ ഉദ്ദേശിക്കുന്നത്, അതായത് നമുക്കിപ്പോൾ ഒരു വീട്ടിലൊക്കെ ഇടേണ്ടതെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളില് സ്പേസ് സേവ് ചെയ്യാൻ പാകത്തിനാണല്ലോ ചെയ്യാം. അപ്പൊ ആ രീതിയിലേക്ക് നമ്മൾ ഇതിപ്പോ വീട്ടിലൊക്കെ ചെയ്യാൻ പാകത്തിനാണ്. അതായത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഇതില് വീട്ടിലൊക്കെ കൊണ്ട് വെച്ചു കൊടുക്കുന്നു അല്ലേ? ഓക്കെ ഓക്കെ. ഇത് ഞാൻ ഇരുന്നപ്പോ നല്ല വെയിറ്റ് താങ്ങുന്ന ഒരു സംഭവമാണല്ലേ? അങ്ങനെ അടിയിലോട്ടൊന്നും ഇതാണ് ഇതിന്റെ അപ്പൂപ്പൻ അല്ലേ? ഈ വണ്ടിയാണ്. ശരി. ആ വാഹനമാണ് നമ്മൾ ഈ രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഓ, പണി കുറെ എടുത്തിട്ടുണ്ട്. എത്ര ആളായി ഇത് ചെയ്യാൻ വേണ്ടിട്ട്? ഇത് ഒരു 3-4 മാസം ഉണ്ട്. പിന്നില് ഡിസൈനിങ്ങും പാച്ച് വർക്ക് ഉണ്ടായിരുന്നു, വെൽഡിംഗ് ഉണ്ടായിരുന്നു, പെയിന്റിംഗ് ഉണ്ടായിരുന്നു, ഹോൾസെയിൽ വർക്ക്, ടയർ, ലൈറ്റ്, ഇലക്ട്രിക്കല്, എല്ലാ വർക്കുകളും വന്നപ്പോഴത്തേനും ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഇനി നിങ്ങളെ മാസ്റ്റർ പീസ് ഒരു സാധനമല്ലേ ഇവിടെ? എന്ത് ബൈക്ക് ആന്ന് കാണാം. ഇതാണ് ഇലക്ട്രിക് സ്കൂട്ടർ. സ്കൂട്ടർ ആണോന്ന് ചോദിച്ചാൽ അല്ല, ബൈക്കാണോന്ന് ചോദിച്ചാൽ ബൈക്കും അല്ല, ഒരു മോഡലാണ്, ഒരു വെറൈറ്റി. ഇതെന്താ ഈ മൺകാട് ചെയ്തേക്കണം? ഇത് ഫൈബറാണ്. ഫൈബറിൽ നമ്മൾ തന്നെ മോൾഡ് ചെയ്തെടുത്താണ്. നമ്മളൊരു റൗണ്ട് വൈപ്പ് ഡിസൈൻ ചെയ്തു. അതിനുശേഷം ഫൈബർ നമ്മൾ തേച്ച് പിടിപ്പിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്താണ്. ഒറ്റ മോഡലാണ്. ഓ ശരി. അതുപോലെ ബുള്ളറ്റിന്റെ സീറ്റ്, ബ്രേക്ക് ലൈറ്റ്, വെസ്പയുടെ ഇൻഡിക്കേറ്റർ, നമ്മുടെ പൾസറിന്റെ, അങ്ങനെയെല്ലാം മിശ്രിതമായിട്ടുള്ളൊരു വാഹനമാണ് ശരിക്കും പറഞ്ഞത്. ഇതും കംപ്ലീറ്റ് കൈ കൊണ്ടാണ്. അതെ അതെ. ഇത് ഹാൻഡ് മെയ്ഡാണ്, ശരിക്കും ഹാൻഡ് മെയ്ഡാണ്. കിറ്റ് എല്ലാം വാങ്ങിയതാണ്. ഇലക്ട്രിക്കൽ ആയിട്ടുള്ള ഹബ്ബാണ് മോട്ടർ വരുന്നത്. ഇതിനകത്ത് നമ്മുടെ ബാറ്ററി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു ഒറ്റ ചാർജിങ്ങിൽ ഒരു 3 മണിക്കൂറൊക്കെ ചാർജ് ചെയ്യുകയാണെങ്കിൽ ഒരു 30 കിലോമീറ്റർ നമുക്ക് ഓടിക്കാൻ പറ്റും. നേരിട്ട് ഇലക്ട്രിക് പവറിൽ കൊടുക്കാം. നമ്മുടെ ചാർജർ വഴി ഓടിക്കാറുണ്ടോ? പുറത്തോടിക്കാറുണ്ടോ? ഞാൻ പുറത്തോടിക്കാറില്ല. പുറത്തോടിക്കാൻ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമുക്ക് ഇതിന്റെ പേപ്പറും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ? നോക്കിയിട്ടുണ്ടോ? ട്രൈ ചെയ്തിട്ടുണ്ടോ? അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മൾ ഫിറ്റ്നസ് അങ്ങനെയുള്ള കുറെ സംഭവം ഇത് കൊള്ളാം. ഇത് എത്ര നാളെടുത്ത് ഇത് ഉണ്ടാക്കിയെടുക്കാൻ? ഇത് ഏകദേശം 3-4 മാസം എടുത്തു. ഈ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കാനും ഡിസൈനിങ്ങിന്റെ പരിപാടിയും ശരിക്കും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇത് ഇതിന്റെ താഴത്തെ ബോക്സും അതുപോലെ ഹാൻഡിലിന്റെ ഭാഗമൊക്കെ കുറെ കൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. എവിടെയാണ് ഇതിന്റെ? സാധാ നമ്മുടെ ഇതുപോലെ തന്നെ ബാറ്ററിയുടെ ഒരു കട്ട് ഓഫ് സ്വിച്ച് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതായത് ഷോട്ടിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഓവർ ഹീറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓഫ് ചെയ്യാനുള്ള ഒരു കട്ട് ഓഫ് സ്വിച്ച്. അതൊക്കെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചേക്കണല്ലേ? ഫൈബറാണ്. ഫൈബറാണല്ലേ? അതാ ഞാൻ പറഞ്ഞു. അവിടുത്തെ വർക്ക് കുറച്ച് ഫിനിഷ് ആവാനുണ്ട്. പിന്നെ താക്കോൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് അടിയിൽ താക്കോൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതായത് മഴയൊക്കെ പെയ്താലും നനയാതിരിക്കാൻ വേണ്ടിയിട്ട്, കംപ്ലൈന്റ് വരാതിരിക്കാൻ വേണ്ടി താക്കോൽ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തിരിച്ചാൽ ഓണാവും. ഓണായി കഴിഞ്ഞാൽ ഇവിടെ വണ്ടി ഓണായി എന്നുള്ളത് അറിയാൻ പറ്റും. ബാറ്ററി ഹൈയും ലോയും ഉണ്ട്. അതിനകത്ത് ഹൈയിലേക്ക് നിൽക്കണം. അത്യാവശ്യം ചാർജ് ഉണ്ട്. പിന്നെ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാർജ് ഫുൾ ആയി കഴിയുമ്പോൾ ഗ്രീൻ ലൈറ്റ് എത്തും. അല്ലല്ല, ഇപ്പൊ ഫുള്ളാ. ഈ സൂചിയിലാണ് അനലോഗ് ഡിസ്പ്ലേ. അപ്പൊ ഈ ഹൈ ആയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. പിന്നെ കിലോമീറ്റർ കാണിക്കും. പിന്നെ ഇൻഡിക്കേറ്റർ ഒക്കെ വരുമ്പോൾ ഇൻഡിക്കേറ്ററിന്റെ എല്ലാം സിഗ്നൽ ഇവിടെ കാണിക്കും. എടുത്തേ പതുക്കറ. ആഹാ, സൗണ്ടൊന്നുമില്ലല്ലോ.
ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചില്ല മോളിൽ എന്തോ ഒരു സാധനം ഇത് നിങ്ങൾ ഉണ്ടാക്കിയത് ഇതെന്താ അതിന്റെ പ്രത്യേകത? ഇത് സാധാരണ LED ട്യൂബുകളാണ്. 4 ട്യൂബും 2 ട്യൂബും ഉണ്ട് അതിനകത്ത്. സ്ക്വയർ പൈപ്പിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് ടൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പറഞ്ഞ രീതിയിൽ ഇന്റീരിയർ ഭംഗിയായിരിക്കും അല്ലേ? ഭംഗിയായിരിക്കും. ഇത് ഒക്കെ ഈ പുതിയതാണോ? ഫൈബർ മോഡലിൽ ഉണ്ടാക്കിയെടുത്ത മോഡലുകളാണ്. ഇന്നോവയുടെ കിറ്റാണത്. ലെക്സസ് മോഡൽ കിറ്റാണ്. അല്ല ഇത് പുതിയ സംഭവമാണ് അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് എടുത്തിട്ട് നിങ്ങൾ റീപെയിന്റ് ചെയ്തേക്കണോ? അല്ല ഇത് ഫൈബറിൽ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുത്താണ്. ഫൈബർ മോഡലിൽ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുത്ത സാധനം. ഇവിടെ ഒരു സാധനം ഇതെന്തത്? അത് പഴയ ബജാജിന്റെ പ്രിയ എന്നൊക്കെ പറയുന്നത് പഴയ മോഡൽ സ്കൂട്ടർ. ഓ സീറ്റാക്കി ജസ്റ്റ് ചാരി അതിലൊന്നിരുന്നേ നോക്കട്ടെ. ആ കുഷ്യനൊക്കെ സെറ്റ് ചെയ്ത് പകുതി ഉള്ളല്ലോ സ്കൂട്ടറിന്റെ. പ്ലാറ്റ്ഫോം മാത്രമേ നമ്മളതിനകത്ത് ഒഴിവാക്കിയിട്ടുള്ളൂ. എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. കൊള്ളാം കൊള്ളാം. ആ ജിപ്സിയും നിങ്ങൾ ഉണ്ടാക്കിയേക്കണല്ലേ? ജിപ്സിയിലെ കുറെ വർക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. മാരുതിയിലൊക്കെയാണല്ലോ ഫ്രണ്ട് അല്ലേ? അത് വാഗണാറിന്റെ ഫ്രണ്ട് ഗ്രില്ലാണ് ഓർഡർ ചെയ്തതാണ്. ജിപ്സിയും വാഗണാറും കൂടെ ഓർഡർ ചെയ്തതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എന്താണ് പോളിടെക്നിക് ആണോ? ഞാൻ ശരിക്കും BSc ടെക്നിക്കലാണ്. ഇലക്ട്രോണിക്സ് ആണ് ഞാൻ പഠിച്ചത്. ശരി. അപ്പൊ പിന്നെ ഇതുമ്മൽ ഇൻട്രസ്റ്റ് ആയി. അത് ശരി. ഈ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് ഒന്നും കൂടെ പറഞ്ഞു കൊടുത്തത്. ശരിക്കും തൊടുപുഴയാണ് സ്ഥലം. തൊടുപുഴ എന്ന് പറയുമ്പോൾ ബംഗളൂരിൽ നിന്ന് കോലാനി, അതായത് പാലായ്ക്ക് എന്നൊക്കെ വരുമ്പോൾ നമ്മൾ പാലായ്ക്ക് പോകുന്ന ബൈപ്പാസ് ആണല്ലേ? ഇവിടെ ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ വരാറുണ്ടല്ലോ. അപ്പോൾ അതിൽ കൂടുതൽ ഈ മോഡിഫിക്കേഷന് വേണ്ടിയിട്ടാണ് വരുന്നത്. കാറിൻ്റെ ഒക്കെ മോഡിഫിക്കേഷൻ. ആരും എടുക്കില്ലാത്ത വർക്കൊക്കെയാണ് നിങ്ങൾ എടുക്കുക. ചലഞ്ചിങ് വർക്കുകൾ. നമ്മൾ വാഹനങ്ങളൊക്കെ നിർത്തി പാർക്ക് ചെയ്തിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഡിസ്പ്ലേ. അത് കറണ്ട് വേണം. അതെ. ഒന്ന് വർക്ക് ചെയ്യാൻ പറ്റുമോ? ഇതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതിന് ശരിക്കും പറഞ്ഞു ചെയ്യാൻ പറ്റില്ല. ഇതിന്റെ മോട്ടർ ഇരിക്കുന്നതേ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ. അപ്പം പ്ലാറ്റ്ഫോമിന്റെ വയറ്, അതായത് മോട്ടർ ഉൾപ്പെടെ അത് കറങ്ങുവാണല്ലോ. അപ്പൊ കഴിഞ്ഞ ദിവസം കൂടുതൽ നേരം കറങ്ങിയപ്പോ വയറ് കട്ടായിപ്പെട്ടിരിക്കും. അപ്പൊ ഇതും നിങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ കറങ്ങൂല? അത് ഇതിങ്ങനെ വണ്ടി കയറി കറങ്ങും. അതെ. ലൈറ്റ് ഒന്നല്ല, നല്ല ലൈറ്റ് അല്ലേ അത് ഇട്ട് കഴിഞ്ഞാൽ? സൂര്യന്റെ പ്രകാശം. അതെ അതെ. മുകളിൽ എന്താണുള്ളത്? ഓഫീസ് റൂമിലാണ്. അടിപൊളി. ഇതെന്നാ ഇവിടെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ഓപ്പൺ ചെയ്യുന്ന ഡോർ ഉണ്ടല്ലോ, ഹെവിയാ. ഒരു 400-500 കിലോ വെയിറ്റ് ഉണ്ട് ആ ഡോറിന്. അപ്പൊ ആ ഡോറ് മേളിലേക്ക് ഓപ്പൺ ചെയ്ത് നിർത്താൻ പാകത്തിന് വിഞ്ച് മോട്ടർ വെച്ചേക്കുന്നത് ഇലക്ട്രിക്കല്. ശരി. ഈ മോട്ടറാണ് രാവിലെ എന്നും വൈകുന്നേരം. അതായത് ഷട്ടർ തുറക്കണമല്ലോ. അതെ, പുള്ളിയാണ് പണിയെടുക്കണത്. അതെ. ഇത് നിങ്ങളെ ഓഫീസ് റൂം അല്ലേ? ഇവിടെ വെറൈറ്റി ആണല്ലോ. എല്ലാം വെറൈറ്റി. നമ്മളെല്ലാം അത് നേരത്തെ ഞാൻ ചെയ്ത വർക്കുകളാണ്. ഇതാ? അതൊരു അക്വേറിയം ചെയ്തായിരുന്നു. ഏതില്? കാറിനകത്തോ? പഴയ ഓൾഡ് മോഡൽ 800 4 മോഡൽ. ആ മോഡൽ വാഹനത്തിനകത്ത് അക്വേറിയം. അതാണ് എന്റെ ആദ്യത്തെ വർക്ക്, ഫിറ്റായ വർക്ക്. അപ്പൊ ഇത് കുറച്ചാളായി പരിപാടി തുടങ്ങി. കസ്റ്റമൈസേഷൻ. ഇത് വെഡിങ്ങിനൊക്കെ വേണ്ടിട്ട് ചെയ്യണല്ലേ? ഇതൊക്കെ സെയിൽ ചെയ്ത വണ്ടികളാണ്. ശരി. TV സ്റ്റാൻഡ്. അംബാസഡറിന്റെ മീറ്റർ, കീ ഹോൾഡർ ആയിട്ട് അംബാസഡറിന്റെ മീറ്റർ കൺസോൾ ആയിരുന്നു. താക്കോല് തൂക്കിയിടാൻ പാകത്തിന്. ക്രിയേറ്റിവിറ്റി അടിപൊളിയാണ്. നിങ്ങളെ നാട് ഇവിടെ തന്നെയാണോ? ബാംഗ്ലൂർ ഇവിടെ തന്നെയാണോ? ചെയറും വേണം കണ്ടോ? അത് കട്ട് ചെയ്ത് ഉണ്ടാക്കിയേക്കണം. ഇതൊക്കെ ഇപ്പൊ മോഡിഫിക്കേഷന് വേണ്ടി വന്നേക്കുന്ന വണ്ടികളാണ്. ഇതിപ്പോ വർക്ക് ചെയ്താണല്ലേ? ശരി. കൊള്ളാം. ഇപ്പൊ ഇത് വണ്ടി ഇറങ്ങുമ്പോ ഇത് ഉണ്ടാവില്ല, നമ്മളത് മോഡിഫൈ ചെയ്ത് എടുത്തേക്കണാണ്. കൊള്ളാം കൊള്ളാം. ബാക്കിൽ കുറെ വണ്ടികൾ കണ്ടല്ലോ. ബാക്കില് BMW ഒക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ മോഡിഫിക്കേഷന് വേണ്ടി വന്നേക്കണ? ശരി. അതെ, ആ വണ്ടി. അത്
അതും ഇലക്ട്രിക്കൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാക്കിലോട്ട് കുറച്ച് സ്പേസ് ഉണ്ടല്ലോ. പിന്നെ നമുക്ക് വർക്ക്ഷോപ്പ് വേറെ ഉണ്ട്. അല്ലേ എവിടെ? അത് ഇതിന് തൊട്ട് താഴെ അടുത്ത ജംഗ്ഷനിൽ ഒരു വർക്ക്ഷോപ്പ് കൂടെ ഉണ്ട്. ഇവിടെ ഞാനേ റംബൂട്ടാൻ കാഴ്ചെടുക്കുന്നുണ്ടല്ലോ, കണ്ടമാനുണ്ടല്ലോ അല്ലേ? ഇതുണ്ടോ റംബൂട്ടാൻ നോക്കി? പൊട്ടിക്കാറായല്ല, പാകമല്ല. അത് സ്ഥലത്തിന്റെ ഓണറുടെ. നിങ്ങളെ സമയമൊക്കെ എങ്ങനെ? സമയം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന പീസ് വർക്കാണ്. അപ്പൊ നമ്മള് വണ്ടി കഴിയണം വരെ നമ്മൾ നിൽക്കാറുണ്ട്. രാത്രി ആണെങ്കിലും അതുപോലെ സൺഡേ ആണെങ്കിലും നിൽക്കാറുണ്ട്. നോർമലായിട്ട് എത്ര മണി? രാവിലെ 8 മണിക്ക് ഓപ്പൺ ആവും? രാവിലെ ഒരു 9 മണി. കാരണം രാത്രി ലേറ്റ് ആയിട്ട് പോണ കാരണം 9-9:30 ആകുമ്പോഴേ ഓപ്പൺ ആവും. രാത്രി ഒരു 10 മണി വരെ. പിന്നെ എമർജൻസി ആണെങ്കിൽ ഞാൻ ഇപ്പോൾ നമ്പറിൽ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എമർജൻസി വർക്കുകളാണെങ്കിൽ ചെയ്യാലോ അല്ലേ? ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന ഗ്രില്ലുകളാണ് വണ്ടി ടയോട്ട. അതുപോലെ സ്കേർട്ട്, ഫോർച്യൂണർ സ്കേർട്ട്, ഗ്രില്ല്, ഹെഡ്ലൈറ്റ്, കാറിന് വരുന്ന ബ്രേക്ക് ലൈറ്റ്. ഇത് ഒരു ലിഫ്റ്റാണ്. ശരിയാ. ഇതെന്താ വർക്കിന് വന്നേക്കണം? അത് ഗ്രില്ല് ഓൾട്ടർ ചെയ്യാൻ വേണ്ടി. ഓൾട്ടർ ചെയ്യാനല്ലേ? ടോപ്പ് വാഹനങ്ങളുടെ എല്ലാ സർവീസുകളും ഉണ്ട്. ഫ്രണ്ട് ഒക്കെ ഉണ്ടല്ലോ, ഫ്രണ്ട് ഭാഗമൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്. ഫ്രണ്ട് ഗ്രില്ല്, ബമ്പർ, ബോണറ്റ്, എല്ലാ സംഭവവും ഉണ്ട്. ഇവിടെ നിന്ന് തൊടുപുഴയ്ക്ക് എത്ര ദൂരമുണ്ട്? ഇവിടുന്ന് തൊടുപുഴ, ഇവിടുന്ന് ലെഫ്റ്റ് കഴിഞ്ഞാൽ തൊടുപുഴയായി. തൊടുപുഴ തന്നെയാണ്, തൊടുപുഴ ടൗൺ തന്നെയാണ്. തൊട്ടടുത്താണ്, ഒന്നും നോക്കാനില്ല. ഇവിടുന്ന് കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ് തൊട്ട് പുറയിലാണ്. ഇതിൻ്റെ നമ്മുടെ ഷോപ്പിന്റെ തൊട്ട് പുറയിലാണ് ബസ് സ്റ്റാൻഡ്. ശരിക്കും മോട്ടർ ട്രക്ക് എന്നുള്ളൊരു പ്ലാനിൽ ഞാൻ ഉണ്ടാക്കിയെടുത്താണ്. ടാറ്റ സഫാരി എന്ന് പറയുന്ന വണ്ടിയുടെ ബോഡിയാണ്. അതുപോലെ ട്രാക്ടറിന്റെ ഫ്രണ്ട് ടയർ, ബാഗിൽ JCB ടയർ. അതായത് മോൺസ്റ്റർ ട്രക്കില് ആ ഒരു ഫീൽഡ് നമുക്ക് റോഡിൽ നിന്ന് നമ്മുടെ ഷോപ്പിലേക്ക് ഒരു അട്രാക്ഷന് വേണ്ടിയിട്ട് ഡെമോ. വണ്ടി ഒറിജിനലാണ്. നമ്മൾ ഇതിന്റെ ചേസ് ഇപ്പൊ കാര്യങ്ങൾ അതുപോലെ ഉണ്ടാക്കിയെടുത്താണ്. പൈപ്പ് കൊണ്ട് നമ്മൾ ഈ ഭിത്തിയില വെൽഡ് ചെയ്തേക്കാണ്. ഇവിടെ താഴെ കോൺക്രീറ്റ് ചെയ്തേക്കാണ്. ടയറിന് ഉള്ളിൽ കൂടെയാണ് പൈപ്പ്. അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഡിക്കേറ്റർ രാത്രിയൊക്കെ നല്ല ഭംഗിയായിരിക്കും. കുറെ വർക്കുകളുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ വർക്ക്ഷോപ്പ്. തുടക്കം ഇവിടെ നിന്നാണ്. ഒരു വിമാനം ഉണ്ടാക്കി കൈകൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതെ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലേറ്റസ്റ്റ് വർക്കാണ്, മെറ്റഡോറിന്റെ വർക്കാണ്. ഫിനിഷിംഗ് പോയിന്റിലേക്കാണ്. ഇത് ടീ ആൻഡ് കോഫി തുടങ്ങാൻ വേണ്ടി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഉള്ളതാണ്. ശരി. ഇതിന്റെ അകത്ത് കോഫി ഷോപ്പ്. അവിടെ കൊണ്ടുവിടും. അതിന്റെ അകത്തിടും, എയർപോർട്ടിന്റെ അകത്ത്. അപ്പൊ ഇതിന്റെ സീറ്റെല്ലാം എടുത്ത് മാറ്റി, സീറ്റൊക്കെ മാറ്റി അത് തട്ടുപോലെ എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട് സീറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കാം, ഉള്ളിലാണ് പരിപാടി. ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആകുന്നേ ഉള്ളൂ. കോഫി ഷോപ്പ്. ഇത് ഫുൾ വർക്ക് ഇവിടെ ചെയ്യണം. ഫുൾ വർക്ക് ഇവിടെ ചെയ്യുന്ന. ഇതെന്നൊക്കെ ഫിനിഷ് ആവും? ഇത് നാളെ കഴിഞ്ഞ് ഫിനിഷിംഗ് ആവും. നടു അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തേക്കല്ലേ? അതെ. മുകളിലേക്ക് തട്ടുപോലെ പൊക്കി വെച്ച് പൊക്കി വെക്കുകയും ചെയ്യാം, താത്തുകയും ചെയ്യാം. ഏത് ഓട്ടോ ഓടും സാധനം? വണ്ടി ഓട്ടത്തിലുള്ള റണ്ണിംഗ് ആണ്. അല്ല, അപ്പൊ അവിടെ കൊണ്ടിടുമ്പോ അവിടെ റണ്ണിങ് കൊണ്ട് അവിടെ ഇടും. ശരി, അങ്ങനെയാണ്. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ അവിടെ ചെയ്യുന്നുണ്ടല്ലോ? ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ സെറാമിക് പെയിന്റ് ചെയ്യുന്നുണ്ട്. 2 വർഷം ഗ്യാരണ്ടിയോട് കൂടിയാണ് ചെയ്തു കൊടുക്കുന്നത്. അതെ. സെറാമിക് ചെയ്ത് കോസ്റ്റ് വരുമ്പോഴത്തേന് എങ്ങനെ വന്നാലും ഒരു രൂപയുടെ അടുത്ത് വരും. അത് താഴെ പോകും. ലക്ഷറി വണ്ടികൾ കുറെ ഒത്തിരി ലക്ഷറി വേണ്ട. ഇവിടെ എത്ര നാളായി ഇത് തുടങ്ങി? 3 വർഷമായി. അതല്ലേ? അങ്ങോട്ട് മാറിയിട്ടാണ് ഒരാഴ്ചയുള്ളൂ. പുതിയ ഷോപ്പ് തുടങ്ങിയിട്ട് ഒരാഴ്ചയുള്ളൂ. സെറാമിക് പെയിന്റിങ്, സെറാമിക് കോട്ടിങ്, റബ്ബിങ്, ഇതെല്ലാം നമ്മളിവിടെ ചെയ്ത് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ഈ വണ്ടി കൈമാറുന്നത്. കസ്റ്റമൈസേഷൻ എന്ന് പറയുമ്പോൾ എന്തൊക്കെ ടൈപ്പ് ചെയ്യുന്നുണ്ട് നിങ്ങൾ? ഉള്ളിലുള്ള കംപ്ലീറ്റ് കസ്റ്റമൈസേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾസ്റ്ററി വർക്ക് ഉണ്ട്, ഇന്റീരിയർ വർക്ക് ഉണ്ട്, മെക്കാനിക്കൽ ഉണ്ട്, പാച്ച് വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ അലൈവിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അലൈവി എല്ലാ വർക്കുകളും ഇവിടെ ഉണ്ട്. നിങ്ങളിപ്പോ കസ്റ്റമൈസേഷൻ വന്നു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കാം. അതായത് ഇപ്പോൾ ഈ വെഡിങ് അറേഞ്ച്മെന്റോ അല്ലെങ്കിൽ വീടുകളിലൊക്കെ വലിയ വലിയ വീടുകളിലൊക്കെ ഇങ്ങനെ കുറെ ക്രിയേറ്റീവ് ഐഡിയാസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടോ? വാഹനങ്ങളുണ്ട്.
വാഹനങ്ങളും ഇപ്പോൾ വീട്ടിലെടുക്കുന്ന വാഹനങ്ങൾ മോഡിഫൈ ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് കൂടുതൽ നമ്മളിവിടെ ചെയ്യുന്നത്? നമുക്കിപ്പോൾ ശരിക്കും വരുന്ന ഇന്നോവ ഫേസ് ലിഫ്റ്റ് കൺവേർഷൻ ഉണ്ട്. അതായത് പഴയ മോഡൽ വണ്ടി പുതിയ മോഡലിലേക്ക് ആക്കുന്നുണ്ട്. ടൊയോട്ടയുടെ വണ്ടി ആകുമ്പോൾ ഇന്നോവ ഫോർച്യൂണർ ഒക്കെ വരും. പിന്നെ വോക്സ്വാഗന്റെ വണ്ടി വരുമ്പോൾ വെൻഡോ പോളോ, പിന്നെ നമ്മുടെ ഹോണ്ടയുടെ വണ്ടി വരുമ്പോൾ ഹോണ്ട സിറ്റി, അതൊക്കെ നമുക്ക് പുതിയ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഓ അത് ശരി. അങ്ങനത്തെ വർക്കുണ്ട്. പിന്നെ പെയിന്റിങ്ങും പരിപാടി പെയിന്റിംഗ് ഉണ്ട്. പിന്നെ ഞാനൊരു കാര്യം കൂടെ ചെയ്യാം. നമ്മളെ വീഡിയോക്ക് താഴെ ഒരു കൂപ്പൺ കോഡ് ഇടാം. അപ്പോൾ ഈ കൂപ്പൺ കോഡ് പ്രകാരം ആരെങ്കിലും വരുന്നെങ്കിൽ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടി ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? അപ്പോൾ അത് കേട്ടോട്ടെ എല്ലാവരും. നല്ലൊരു ഓഫറാണ്. അപ്പോൾ ഇന്നോവയിലാണ് കൂടുതൽ സ്പെഷ്യലൈസ് അല്ലേ? ഇന്നോവ മാരത്തെ വണ്ടികൾ. ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ പറഞ്ഞു. അതായത് ഇപ്പം ഈ കാരവണും ഇന്നോവയൊക്കെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് ചെറിയ റൂം, ഒരു ബാത്റൂം അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടോ? അതിന് സ്പെഷ്യൽ അപ്രൂവൽ വേണം. സെറ്റ് ചെയ്ത് കൊടുക്കും. ശരി. ബാക്കി എല്ലാ പരിപാടിയും ചെയ്യും അല്ലേ? അപ്പോൾ എന്തായാലും കണ്ണൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും ഡീറ്റെയിൽസ് ഇടാം, നമ്പർ ഇടാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യും കേട്ടോ. താങ്ക് യു. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു കൂപ്പൺ കോഡ് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ കൂപ്പൺ കോഡ് വെച്ച് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടി നിങ്ങളുടെ കാറുകൾ ഇവിടെ പണിയാം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ കാണാം. ബൈ.